വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. സാറ്റർഡേ സൺഡേ നമുക്ക് ക്ലാസ് സമയം കുറച്ച് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. 6:30 വരെ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് അന്ന് എടുക്കണ്ടെന്ന് വെക്കേണ്ടി വരും. രണ്ടിനും ഒന്നും ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഇന്നലെ നമ്മൾ ഒന്നാമത്തെ അധ്യായം കണ്ടു, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഇന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പോൾ സഞ്ജയൻ പറയാണ്, കരുണാർദ്രനായിട്ട്, കഴിഞ്ഞ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ടില്ല, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിലിരിക്കുന്ന അർജുനനെയാണ് നമ്മള് ഇന്നലത്തെ ലാസ്റ്റ് ഭാഗം കണ്ടു നിന്നത്. അപ്പൊ ഇന്ന് പറയാണ്, അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. എന്താണ് മധുസൂദനൻ പറയുന്നത് നോക്കാം നമുക്ക്. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള അനുകമ്പ അല്ലെങ്കിൽ വിലാപം, കണ്ണീര് എന്ന് പറയുന്നത് ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. ആത്മാവിനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന കണ്ണീരും വിലാപവും അനുകമ്പയും ഒക്കെ ഉണ്ടാകുന്നത്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പ എന്താണ്? ആത്മസാക്ഷാത്കാരമാണ്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോ പണ്ട് മധു എന്ന രാക്ഷസനെ ആര് വധിച്ചു? ഭഗവാൻ വധിച്ചിട്ടുണ്ട്. ഇപ്പൊ അർജുനൻ ആവശ്യം എന്താണ്? തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പൊ ശ്രീ ഭഗവാൻ ഉവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അന്നാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എവിടെ നിന്നാണ് നിനക്ക് ഈ മാലിന്യം വന്നു പെട്ടത്? നിന്നെ ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല ഇതൊന്നും. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല കൊണ്ടുപോക. എവിടേക്കാണ്? ആ കീർത്തിയിലേക്ക്. നിന്റെ കീർത്തിയാണ് അവിടെ നഷ്ടപ്പെടാനായിട്ട് പോകുന്നത്. ഇവിടെ ഭഗവാൻ പരമസത്യത്തെ അറിയുന്നതിന് അതിനെ 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. എന്താണ്? എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. നമ്മൾ പഠിച്ചു ഒന്നാമത്തെ ലെവലില്. ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ആ ശരീരത്തിന്റെ പ്രകാശത്തിലേക്ക് ലയിക്കുന്നത്. പരമാത്മാവ് എന്ന് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്.
അങ്ങനെ ഇതിനെ ഉപമിക്കുന്നത് സൂര്യപ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും, ഇങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ഭാവത്തെ ഉപമിക്കാനായിട്ട് സാധിക്കും. സൂര്യന്റെ പ്രകാശമായിട്ടും സൂര്യന്റെ ഉപരിതലമായിട്ടും സൂര്യഗ്രഹമായിട്ടും ഇതിനെ നമുക്ക് ഉപമിക്കാം. ഭഗവാൻ എന്ന് പറഞ്ഞ വാക്കിന് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന ഒരു നിർവചനമുണ്ട്. എന്താണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇവ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നതാണ് ആര്? ആ പരമപുരുഷൻ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന ആ പരമപുരുഷനാണ് ആര്? ഭഗവാൻ എന്ന് ആണ് ആര് കൊടുത്തിരിക്കുന്ന നിർവചനം? പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം. ക്ലൈബം മാസ്മകമപാർത്ഥ നൈദത്തെയ്യുപപത്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. പറയുന്നത് തരം താണ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകാൻ പാടില്ല. നിനക്ക് യോജിച്ചതല്ലതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ അർജുനനോട് പറയാണ്, ക്ഷുദ്രമായ ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. പാർത്ഥൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. പാർത്ഥൻ എന്ന് വെച്ചാൽ എന്താണ്? പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് ആര്? പൃഥ, കുന്തിദേവി. കുന്തിദേവിയുടെ മകനായതുകൊണ്ടാണ് അർജുനനെ പാർത്ഥ എന്നാണ് ഇവിടെ ഭഗവാൻ സംബോധന ചെയ്യുന്നത്. കൃഷ്ണനുമായിട്ട് അർജുനൻ എന്ത് ബന്ധമുണ്ട്? രക്തബന്ധമുണ്ട്. കാരണം കൃഷ്ണന്റെ അച്ഛൻ വസുദേവരുടെ സഹോദരി പുത്രനാണ് ആര്? അർജുനൻ. പേരിന് മാത്രമുള്ള ക്ഷത്രിയനും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ പേരിന് മാത്രമുള്ള ക്ഷത്രിയനായാലും ബ്രാഹ്മണനായാലും എങ്ങനെയാണ്? പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ക്ഷത്രിയ കുടുംബത്തിൽ ജന്മം എടുത്തിട്ടും ക്ഷത്രിയന്റെ ഗുണങ്ങളില്ല, അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ഗുണങ്ങളില്ലാത്ത പക്ഷം അതെന്താണ്? ആ പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളായിട്ട് കുലത്തെ തന്നെ അവരെന്ത് ചെയ്യാണ്? അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അർജുനനെ അങ്ങനെ ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. കഥം ഭീഷ്മഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹ വാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന. അർജുനൻ പറയാണ്, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ശത്രുനാശകനായ മധുസൂദന, ഈ പൂജാർഹരായിട്ടുള്ള വ്യക്തികളാണ് ആര്? ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരെല്ലാം. അവരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നതെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. സാധാരണ മര്യാദ എങ്ങനെയാണ്? ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് സാധാരണ മര്യാദ. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. അപ്പോ തന്റെ പിതാമഹനായിട്ടുള്ള അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ഭഗവാന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയെ എതിർക്കാനായിട്ട് ഭഗവാൻ തയ്യാറാകോ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്. പിന്നെ അർജുനൻ എന്താ പറയണത്? ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യം ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരു നിഹൈവ ഭുഞ്ചീയ ഭോഗാൻ രുതിര പ്രതീക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായി തീരും. അപ്പൊ പറയുന്നത് എന്റെ ഗുരുജനങ്ങള് ആയിട്ടുള്ള മഹാത്മാക്കളായിട്ടാണ് അവരെ പറയുന്നത്. അവരുടെ ജീവിതം കൊണ്ട് പണ്ടാടുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതാണ്. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കും അവര് ഗുരുജനങ്ങള്. പക്ഷെ എന്നാലും അവരെ വധിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന സുഖങ്ങളൊക്കെ രക്തപങ്കിലമായിട്ട് തീരുമെന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഇവിടെ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച്
ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ എന്താ പറയണത്? നമ്മുടെ വൈദിക ശാസ്ത്രങ്ങൾ, നമ്മുടെ വേദശാസ്ത്ര പ്രകാരം ദുഷ്കൃത്യം ചെയ്യുന്നവൻ അല്ലെങ്കിൽ വിവേകം നശിച്ചവൻ ആയിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി. അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ ഭീഷ്മരും ദ്രോണരും ചെയ്ത തെറ്റെന്താണ്? അവര് ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. അതുകൊണ്ട് അവർക്ക് നിർബന്ധിതരാവാണ് അവര് ദുര്യോധനന്റെ പക്ഷത്ത് ചേരാനായിട്ട്, ബാധ്യസ്ഥരായി മാറാണ്. അപ്പൊ സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് ഗുരുക്കന്മാരായിട്ടുള്ള ഇവർ അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു? ആ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്താണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ ഉപേക്ഷിക്കാം എന്നാണ് അവിടെ പറയുന്നത്. ന ചൈത ദിക്മ കദരന്നോ ഗരിയോ യത്വോ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവ സ്ഥിത പ്രമുഖേ ധാർതരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? എങ്കിലും അവരിപ്പൊ എന്താണ്? യുദ്ധത്തിനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കാണെന്ന് പറയുന്നു അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ് ആര്? അർജുനൻ. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും ഭിക്ഷാടനം നടത്തി ജീവിച്ചു കൊള്ളാമെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനന്റെ ആ നിസ്സംഗതയാണ് അവിടെ വെളിപ്പെടുത്തി തരുന്നത് നമുക്ക്. തന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുകയും ചെയ്തു. അപ്പൊ അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് ഒന്നും വ്യക്തമാകുന്നില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എനിക്ക് യോജിച്ചത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിക്കാണ്, ദയവായിട്ട് എനിക്ക് ഉപദേശം തന്നാലും എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ ജീവിതത്തില് ലക്ഷ്യം നിറവേറ്റാനായിട്ട് ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് കഴിവുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നത് കൃപണന്മാരാണെന്ന് പറഞ്ഞ. അല്ലാതെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം, ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കണം. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിത്തരാനായിട്ട് കഴിവുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. അങ്ങനെ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താതെ വെറുതെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ജീവിച്ച് നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ നമ്മൾ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവരെ കൃപണൻ എന്നാണ് പറയുന്നത്. കൃപണൻ എന്ന് വെച്ചാണെങ്കിൽ പിശുക്കൻ എന്നാണ് അർത്ഥം. കൃപണൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പിശുക്കൻ. അതായത് നമ്മള് കയ്യിൽ പൈസ വെച്ചിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാത്തവരെ നമ്മൾ എന്ത് പറയും? പിശുക്കന്മാരെന്ന് പറയും. അതേപോലെ തന്നെ നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് എന്തിനാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിക്കാതെ നമ്മൾ വെറുതെ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണെന്ന് പറയുന്നത്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിത വീക്ഷണത്തോടെ ഭൗതികമായ രീതിയിൽ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ
കൃപണനാണ്. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണനെ സ്വയം സമർപ്പിക്കുന്നു. അങ്ങനെ ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ഇവിടെ സൗഹൃദ സംഭാഷണമൊക്കെ നിർത്തി അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. അപ്പൊ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം എപ്പോഴും എങ്ങനെയാണ്? ഗൗരവമായിട്ടുള്ളതാണ്. നഹി പ്രപശ്യാമി മമാപനുത്യാ ഉച്ഛോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃതം രാജ്യം സുരാണം ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധിയും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുമായ അധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല. അപ്പോ ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ടുള്ള ഒരു ഉപായം ഞാൻ കാണുന്നില്ല. ഭൂമിയിൽ സമൃദ്ധമായിട്ടും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എന്ത് സാധിക്കില്ല? എന്റെ ഈ ദുഃഖത്തെ മാറ്റാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ ജീവിതത്തില് ചുട്ടുനീട്ടുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം ഇല്ലാതെ സാധിക്കുന്നതല്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവാകാനും സാധിക്കില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവും ഇത്തരത്തിലുള്ള ചുട്ടുനീറുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമുക്ക് ആര് സഹായം വേണം? ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് അത്യാവശ്യമാണ്. ആ ഗുരു എങ്ങനെയാണ്? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ഒരാൾക്കും വിശ്വാസിനായ ഒരു ഗുരുവാകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോ ജന്മ, മൃത്യു, ജരാവ്യാധി, ജനനം, വാർദ്ധക്യം, രോഗം, മരണം, ഈ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മളെ സംബന്ധിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് കുറെ ധനം ഉള്ളത് കൊണ്ടോ സാമ്പത്തികമായ അഭിവൃദ്ധി കൊണ്ടോ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങളല്ലേ ഇത്? ഈ ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഇതിനെ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് സെൻസ് ചെയ്യാൻ സാധിക്കില്ല? പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശ ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്തോ തൃഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മൗനായിട്ട് നിന്നു എന്നാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർ വലിയ സന്തോഷമായിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരം തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിന് പോകുന്നു എന്ന് പറയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വളരെ സന്തോഷമായിരിക്കും. പക്ഷെ ഇവിടെ സഞ്ജയൻ എങ്ങനെയാണ് അർജുനനെ പറയുന്നത്? പരം തപ എന്ന് വെച്ചാൽ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് അവിടെ നിരാശപ്പെടുത്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വംശകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.